ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക്. അങ്ങനെ ഞങ്ങളിതാ പള്ളിയിൽ നിന്ന് ഇറങ്ങി കേട്ടോ. മീനുട്ടിയായിരുന്നു ആദ്യം അടിയിൽ, പിന്നെ ഇതാ പൊന്നൂട്ടനായി. നല്ല ഉറക്കാണ് ആള്. പള്ളിയിൽ നിന്ന് ഇറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ മഴ കുറഞ്ഞു കേട്ടോ. അപ്പോൾ നല്ല ക്ലൈമറ്റ് ആയിരുന്നു. വൈകുന്നേരം സമയമല്ല, അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനൊക്കെ കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ മാമൻ്റെ വീടിൻ്റെ അവിടെ വണ്ടി ഇറങ്ങി മാമൻ്റെ വീടിൻ്റെ അവിടേക്ക് നടന്നു പോവുകയാണ്. കുറച്ചധികം നടക്കാനുണ്ട് കേട്ടോ. മാമൻ്റെ വീട്ടിലേക്ക് വണ്ടി ഇറങ്ങിയിട്ട് കുറച്ചധികമല്ല, കുറച്ചെന്തായാലും നടക്കാനുണ്ട്. വണ്ടി ഞങ്ങളങ്ങ് താഴത്താണ് ഇറങ്ങിയത്. അങ്ങോട്ട് വണ്ടി എന്തായാലും പോയില്ലല്ലോ. പിന്നെ ഞങ്ങൾ കുറച്ച് മുന്നോട്ട് എത്തിയപ്പോൾ സൈഡിൽ പിന്നെ ഫുൾ റബ്ബറും തോട്ടമായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അങ്ങനെ അതിൻ്റെ നടുക്ക് കൂടെ ഇങ്ങനെ നടന്ന് പോവുകയാണ്. അങ്ങനെ ഞങ്ങളിതാ മാമൻ്റെ വീട്ടിലെത്തി ഞങ്ങളെല്ലാവരും അകത്ത് കയറുകയാണ്. ഞാനും ഉമ്മയും താത്തമാരൊക്കെ ചെടികളോട് ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരാട്ടോ. ഞങ്ങളുടെ വീട്ടിലും ഒത്തിരി ചെടികളുണ്ട്. അപ്പോൾ അവിടെയും നല്ല രസത്തിൽ ചെടികളൊക്കെ തോറ്റിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറേ വീഡിയോസൊക്കെ എടുത്തു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. പോരുമ്പോൾ അതൊന്ന് കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട് വീട്ടിലേക്ക്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് അകത്ത് കയറി ഫ്രഷായി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തതിന് ശേഷം ഞങ്ങളെല്ലാവരും ചായ കുടിക്കുകയാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞു. അങ്ങനെ അന്നത്തെ ദിവസം കഴിഞ്ഞു. പിറ്റേന്ന് രാവിലെ ഞാനൊരു കട്ടനായിട്ട് ഇറങ്ങിയതാണ് പുറത്തേക്ക്. വർക്കൊക്കെ എണീച്ചു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ക്ലൈമറ്റൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അങ്ങനെ കുറച്ച് നേരം സംസാരിച്ചുകൊണ്ടിരുന്നു. പിന്നെ അവിടെ നിന്നൊരു ചെറിയൊരു സാധനം തന്നു കേട്ടോ കഴിക്കാൻ. അത് കഴിച്ച് കഴിഞ്ഞിട്ട് പുളിയുള്ളതൊക്കെ കഴിച്ചാൽ പുളിക്കില്ല എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളത് കഴിച്ച് നോക്കി, എൻ്റെ ബ്രദർ എങ്ങനെ ഉണ്ട് എന്നറിയാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്ക് ആ സാധനം ഞങ്ങൾ കഴിച്ചു, പക്ഷെ പുളിയുള്ള കഴിച്ചില്ല. അവൻ കഴിച്ചിട്ട് എങ്ങനെ ഉണ്ട് എന്ന് അറിഞ്ഞിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷെ സത്യമാണ് കേട്ടോ. അതിൻ്റെ കറക്റ്റ് നെയിം എനിക്ക് ഓർമ്മയില്ല. ചെറിയൊരു